ഹലോ മച്ചാന്മാരെ, കൊടുങ്ങല്ലൂർ മച്ചാൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുള്ളത് ഇപ്പോൾ ഗോവയിലാണ്. ഗോവയിൽ നമ്മളെ റസൽ മച്ചാൻ്റെ ഒരു കൂട്ടുകാരൻ, കൊടുങ്ങല്ലൂർക്കാരൻ തന്നെയാണ്. അപ്പോൾ പുള്ളിയുടെ അടുത്താണ് നമ്മൾ 2 ദിവസമായിട്ട് ഇവിടെയാണ്. മിനിഞ്ഞാന്ന് വൈകിട്ട് വന്നു. ഇന്നലെ ഫുള്ള് നമ്മൾ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവിടെ റൂമിൽ തന്നെ ഞങ്ങളും പോയില്ല. ഇന്ന് നമ്മൾ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോയി വീഡിയോ എടുക്കാനുള്ള പരിപാടിയുണ്ട്. എന്നിട്ട് ഇന്ന് രാത്രിയും ഇവിടെ തന്നെ തങ്ങിയിട്ട് നാളെ രാവിലെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്യുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഗോവയിലെ വിശേഷങ്ങളുമായി ഞങ്ങൾ വരാം. ഹലോ മച്ചാന്മാരെ, നമ്മൾ കൊടുങ്കാടിലൂടെയുള്ള യാത്രയാണ്. ഓക്കെ, ഞങ്ങൾ പോകുന്നത് ദൂദ്സാഗറിലേക്കാണ്. ഇപ്പോൾ ഒരു കാടിനുള്ളിൽ കൂടെയാണ് നമ്മളിങ്ങനെ വന്നത് കേട്ടോ. ഇപ്പോൾ ഒരു റോഡ് പോലെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. റസൽ മച്ചാൻ എന്താ പോണ്? മച്ചാനെ എങ്ങനെയുണ്ട്? ഓളി ട്രെയിനിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകൾ നമ്മൾ കാണിച്ചു തരാം കേട്ടോ. ഗോവയിൽ വന്നിട്ട് ഇതെങ്കിലും കണ്ടിരിക്കുക എന്താ കഷ്ടമല്ലേ. ഓക്കെ, നല്ല കിടപ്പുണ്ട്. ഒരു കുന്ന് കയറി ഇറങ്ങിയിട്ടുള്ളൂ. ഇപ്പോൾ കൊടും കാടിലൂടെയുള്ള യാത്രയാണ് കേട്ടോ മച്ചാന്മാരെ. കൊടുങ്കാടാണ്. നടന്ന് ഊപ്പാടുള്ളത്. ഊപ്പാട് ഒരു ടീം പറയുന്നു 12 കിലോമീറ്റർ ഉണ്ടെന്നു, ഒരു ടീം പറയുന്നു 22 കിലോമീറ്റർ ഉണ്ടെന്നു. ഏതോ വിശ്വസിക്കാമെന്നറിയില്ലടാ. പക്ഷെ ഇപ്പോഴും എത്തിയിട്ടില്ല. അതിൻ്റെ അരുവിയൊക്കെ ചെറുതായിട്ട് അതിലേ വരുന്നുണ്ട്. കണ്ടാ കട്ടക്കല്ലും കയറ്റവും ഇറക്കവും ഇടങ്ങേറായിട്ടാ. ഹലോ മച്ചാന്മാരെ, അപ്പോൾ നമ്മളിതാ ദൂദ്സാഗർ വാട്ടർഫാളിൻ്റെ ഗേറ്റിൻ്റെ, അതായത് കവാടത്തിൻ്റെ ഫ്രണ്ടിലുള്ളത്. ഓക്കെ, ഞങ്ങളൊരുപാട് നടന്നു. ഒരു ഏകദേശം 12 കിലോമീറ്റർ അല്ലേ? ഒരു 3-4 കിലോമീറ്റർ നമ്മൾ കാട്ടിൽ നടന്നില്ല. പിന്നെ കാടിൻ്റെ ഉള്ളിൽ കൂടെ നടന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കൊരു റോഡ് പോലത്തെ ഒരു സംഭവം കിട്ടി. അതും കാട് തന്നെ 2 സൈഡും. അങ്ങനെ നടന്നതാ ഇവിടെ എത്തിയിട്ടോ. 3 മണിക്കൂർ എന്തായാലും നടക്കണം കണ്ടിന്യൂ. നിന്ന് കഴിഞ്ഞാൽ അതിൽ കൂടും. അങ്ങനെ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് വാട്ടർഫാൾ കാണട്ടെ. അപ്പോൾ മച്ചാന്മാരെ, ഇനിയും ഒരു 20 മിനിറ്റ് നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങൾ അവിടെ നിന്ന് അതിലേ ഇങ്ങനെ കയറി വന്നിട്ടാ. ഇനി കുത്തനെയുള്ള കയറ്റമാണ്. ആ കയറ്റം കയറി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ദൂദ്സാഗർ വെള്ളച്ചാട്ടം കാണാം. ഹലോ അളിയാ, അളി എന്തിനു ഷൂ വാങ്ങിച്ച്? നമ്മളൊന്നും നനച്ചില്ലല്ലോ. അവിടെ നല്ല കല്ലിന്റെ മേലെ കൂടെ പോരായിരുന്നു. കാലേ ചൂടായി എടുക്കണം. അപ്പൊ എന്തായാലും ഷൂവിനുള്ളിൽ വെള്ളം കയറിയപ്പോ ചൂടൊക്കെ പോയി. ഞാൻ ഷൂ ഒന്നും നനച്ചില്ലട്ടാ. ഞാൻ ആ കല്ലിന്റെ മണ്ട ചവിട്ടി കയറി പോന്നു. അയ്യോ വേണ്ടാ, കുത്തനുള്ള കയറ്റോട്ടാ. അങ്ങനെ കയറി അങ്ങ് മേലെ പോകണോട്ടാ. അപ്പോൾ മച്ചാന്മാരെ, നമ്മളിതാ ഇവിടെ ദൂദ്സാഗറിലെത്തിയിട്ടാ. നടന്ന് നമ്മൾ ദൂദ്സാഗറിലെത്തി. എന്താ മച്ചാന്മാരെ കണ്ടത്? ദൂദ്സാഗർ. വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലേക്ക് നമ്മൾ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും അതാ ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു.
വെള്ളച്ചാട്ടം നേരെ അതാ ട്രെയിൻ പോകുന്നു. അപ്പോൾ മച്ചാന്മാരെ നിങ്ങൾ വെള്ളച്ചാട്ടം കണ്ടില്ലേ? എന്നിട്ട് വെള്ളച്ചാട്ടം किधर से? हैदराबाद से। हैदराबाद से? हैदराबाद। ओके ओके. कितना दिन हो गया? 5 दिन इन गोवा, साउथ गोवा, नॉर्थ गोवा. साउथ गोवा बीचेस एंड नॉर्थ गोवा बीचेस. 5 दिन. और कब रिटर्न जाएगा? कल. कल रिटर्न जाएगा. ഇവർ ഹൈദരാബാദിൽ നിന്ന് വന്നിട്ടില്ല കേട്ടോ. ആപ്പ നാം ശിവ. ശിവ എന്നാണ് പുള്ളിയുടെ പേര്. ഹൈദരാബാദിൽ നിന്ന് ഇത് കാണാൻ വേണ്ടി വന്നാട്ടാ. എന്താല്ലേ ഇതാ കണ്ടോളി. അടിപൊളി അടിപൊളി. മച്ചാൻ കൈമുറൊക്കെ കഴുകണ. എന്റെ പൊന്നെ നടന്ന് നടന്ന് പഴകില്ലേ? ഇതുവരെ മനസ്സ് ചൂടായിരുന്നു. നടന്ന് ശരീരമൊക്കെ ചൂടായി. ആ ചൂട് മുഴുവൻ ഇപ്പൊ നമ്മ തണുപ്പിച്ചോണ്ടിരിക്കണം. വേണ്ടില്ലേ? എന്ത് തണവാ? നല്ല തണവാണ്ട. കുടിക്കാനും പറ്റുന്നോണ്ടല്ലേ വെള്ളം? കുടിക്കാൻ പറ്റുമെന്നല്ല, നമ്മ കുടിക്കാൻ വെള്ളത്തിനായിട്ടൊക്കെ എത്ര നല്ല വെള്ളമാണ്. അപ്പോൾ ഞാനും കയ്യും കാലൊക്കെ ഒന്ന് കഴിയട്ടെട്ടാ. ഞാനൊന്ന് തണുപ്പിക്കട്ടെ. എന്തൊരു തണുപ്പ്! ഓ തന്നെ. എന്തൊരു സുഖം! എന്തൊരു സുഖം! കുടിക്കട്ടെ വെള്ളം? ഞാൻ കുടിക്കല്ല. കുടിക്കട്ടാ. അളിയൻ അന്തം വിട്ട് കുന്തം പോലെ ഇരിക്കുന്നുണ്ട്. നടന്ന് തളർന്നിട്ട്. അപ്പോൾ നമ്മൾ ഓൾ ഇന്ത്യ റൈഡിൽ ഗോവയില കാഴ്ച എന്ന് പറയുന്നത് ഈ ദൂദ്സാഗറാട്ടാ. അപ്പോൾ ഈ ദൂദ്സാഗറിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മച്ചാന്മാരെ. കണ്ടില്ലേ? എന്താ ഒഴുക്കി, എന്താ വെള്ളം! കുറേ കുടിച്ച് അവശരായി. ഇനിയും കുടിക്കണം. പോണതിന് മുമ്പ് കുറച്ചുകൂടെ കുടിക്കണം.
അപ്പം മച്ചാന്മാരെ നമ്മൾ ദൂദ്സാഗർ വാട്ടർഫാളിൽ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. തിരിച്ചിറങ്ങുമ്പോൾ ഇവിടെ താങ്ക് യു വിസിറ്റ് അഗൈൻ എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.